നേരത്തെ ശിവനാഥ് ചൊല്ലിയ കവിത തന്നെയാണ് ഞാൻ എഴുതി കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അത് തന്നെ ചൊല്ലാണ്. കാരണം എനിക്ക് തോന്നുന്നു ബാലൻ സാർ ഇത് എഴുതിയതിന് ശേഷം ആണ് ONV സാറ് സരയുവിലേക്കെന്നുള്ള കവിത എഴുതിയിട്ടുണ്ടാവുക. എന്താന്ന് വെച്ചാൽ ഇതിനകത്ത് പറയുന്നുണ്ട് രാമൻ സീതയെ എങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന്. ഭരണം തിരിക്കാൻ വേണ്ടി, അധികാരത്തിന് വേണ്ടിയായിരുന്നു രാമൻ സീതയെ ഉപയോഗിച്ചതെങ്കിൽ ശൂർപ്പണഖ പറയുന്നുണ്ട്, ശൂർപ്പണയുടെ യൗവനം മൂക്കും മുലയും എല്ലാം മുറിച്ച് കളഞ്ഞ ഒരു അവസരമുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്ത്രീ എത്രമാത്രമാണ് ഈ അധികാരം വ്രണപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ മുറിവേൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നത്. സീതയും അത് തന്നെയാണ് രാമൻ ചെയ്തിട്ടുള്ളത്. സീതയെക്കാളും അധികാരമായിരുന്നു രാമന് മോഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സരയിലേക്കെന്നുള്ള കവിതയിൽ പറയുന്നുണ്ട്, എല്ലാ ശിക്ഷകൾക്കും, ഞാൻ ചെയ്തിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ ദ്രോഹങ്ങൾക്കും ഞാൻ സരയിലേക്ക് പോകുന്നു എന്ന് ശ്രീരാം പറഞ്ഞുകൊണ്ട് സരയുവിലേക്ക് പോയി ആത്മത്യാഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ONV സാർ ഈ സമർപ്പണത്തിന് ശേഷമാണ് സരയുവിലേക്ക് എന്നുള്ള കവിത എഴുതിയെന്ന് തോന്നുന്നു. സമർപ്പണം. എവിടത്തിരക്കേണ്ടു രാമരാജ്യത്തിലെ വനവീഥി തോറും നടന്നലഞ്ഞേൻ, അന്തിമലരിപ്പുതുപ്പൂക്കൾ വിടരുന്നതും സാന്ധ്യശുഭഗാനുരാഗം തുടുക്കുന്നതും ഗന്ധമതമാർന്നിളം തെന്നലകിലുരയ്ക്കുന്നതും കനന്മനം കൊണ്ടേ മുകർന്നേ, തടം തല്ലുമരുവിയെപ്പോലെ വിയർത്തേൻ, അമർന്നു പോം അഭിലാഷമായി വിമ്മി വിങ്ങി നിന്നേൻ. ശൂന്യത ഭജിക്കുമുടജങ്ങളിൽ ജനസ്ഥാന മാന്യത ഭുജിക്കുന്ന വഴികളിൽ കവലയിൽ പലവാണിപക്കോണിൽ വെളിയിൽ ദീപം കാട്ടി ഇരുളകം വാഴുന്ന വൻകോലകങ്ങളിൽ മൃതരാജസിംഹാസനങ്ങളിൽ പൊന്നണിക്കുടകളിൽ കോട്ടകളിലകത്തെരി തിരക്കിയിട്ടൊടുവിൽ നീയൊരു മഹായജ്ഞം നടത്തുമേ സദനാങ്കണത്തിൽ കടന്നു നിന്നേ. ഉറവിടമറിയാത്ത പുതുഗന്ധമായി, ബന്ധമറിയാത്ത ദുഃഖമായി, മറവിയിൽ ശരം കുത്തി എഴുന്നേൽക്കുമേതോ വിദൂര ദുസ്വപ്നമായി, ഇവിടെ തുടിച്ച കരളോടെ നിന്നേ. നെരിയാണി നെരിയുന്ന വെയിലിൽ നിലകൊള്ളുന്ന നെടുനീളമാം ഊഴവഴിയിലെന്നെ കാൺകെ ഒരു ഭീതിയാർന്നു നീ ഒഴിവാക്കിയ ആൾക്കാരെ ഒടുവിൽ ഞാൻ തരിച്ചു നിന്നു. പിളരുന്നു ഭൂഗർഭവാതിൽ വരവാകുന്നു വരമേനിയാൾ, നിന്റെ പകുതി മെയ്യാൾ കുഞ്ചിത ശരാസന ഭൃകുടിയിങ്കൽ തൊടുത്തെന്നിലെറിയുന്നു പരിഹാസവും നിന്നയും. നറുമലർ ചിരിക്കുന്ന പുതുതാം അശോകമായി ഉടൽ തവ വിറയ്ക്കുന്നു, വീര്യം മറക്കുന്നു, മിഴികളൊളിവിൽ കാട്ടി നിന്നു യാചിക്കുന്നു. വലുത് മമമാനമതിടിച്ചു വീഴ്ത്തിയിടല്ല, വലുതു മമമാനം അതിടിച്ചു വീഴ്ത്തിയിടല്ല. അവന് തഴുകുന്ന പുഴനാലും കടന്നെത്തി അമരപദമാളുവാൻ അകതളിരിൽ മോഹം. മധുര മൃദുഹാസ്യയാൾ തൻപുരിക നൃത്തത്തിനൊരു വെറുമിലത്താളമാകുന്നു ദേഹം. മറവിയുടെ തിര നീക്കി ജന്മങ്ങൾ പിന്നിട്ടു തവ തീരമുഖമൊന്നു കാൺമാൻ കൊതിപ്പു ഞാൻ. നിന്നിടതു തോളരികു ചേർന്നതുയിരാർന്ന കരൾ വിങ്ങി ഒരു കാഞ്ചന പ്രതിമയായി നിന്നവൾ ഉടനെയൊരു കൽപ്പാന്ത വന്യായിരിയുന്നു. കഠിനമാരിക്കു മുൻ
പിടിമിന്നൽ ചൊരിയുന്നു. കനകമൃഗതൃഷ്ണയോ ചിരവിരഹഭീതിയോ കണവനിലെഴുന്ന ദുരപൂണ്ട ദുശങ്കയോ അഞ്ജനമിഴിക്കോണിൽ അഗ്നിശരബന്ധനം ദന്തവസനങ്ങളിൽ നിശാമുഖ വിജൃംഭണം പതറുന്ന മൊഴികളാൽ സാന്ത്വനം പെയ്തു നീ കടലിലോ പനിനീർ കുടഞ്ഞിടുന്നു. വാടിയ മുഖത്തു വിടരും കുറുമുഴിപ്പൂക്കൾ തേടുവതിനാണ് നിൻ യജ്ഞമെന്നറിവു ഞാനൊരു നിശാചരി ഭയങ്കരി മഹാകാമരൂപിണി വിരൂപിണി വിമൂഢയാം സ്വൈരിണി കാലമണിയിച്ച തനുശോഭയും വൻപുമൊരു വീരപുരുഷന്റെ കരവാളിനിരയാക്കിയോൾ. ഇടയിടെ വിതുമ്പൽ കേൾക്കുന്ന നിശുദ്ധാന്തം ഇനിവിട എനിക്കു നൽകും മുൻപും സാദരം മമ രാക്ഷസാകാരം അടിയറ വയ്ക്കുന്നു തവ സീത തൻ പാദകമലങ്ങളിൽ. മമ രാക്ഷസാകാരം അടിയറ വയ്ക്കുന്നു തവ സീത തൻ പാദകമലങ്ങളിൽ. നന്ദി.